ചിപ്പിയുടെ ഉള്ളിൽ ഒരു മണൽത്തരി കയറി അതിനെ നോവിക്കാൻ ശ്രമിക്കുമ്പോൾ ചിപ്പി ഒരിക്കലും അതിനെ കൊല്ലാൻ നോക്കുന്നില്ല. പകരം തൻ്റെ ഉള്ളിലെ ജീവദ്രവം കൊണ്ട് അതിനെ പൊതിഞ്ഞ് ഒരു മുത്താക്കി ആ മണൽത്തരിയെ മാറ്റുന്നു. ജീവിതത്തിലെ ദുഃഖം, ഇരുട്ട്, വേദന എന്നീ മണൽത്തരികളെ ഒരിക്കലും ശപിക്കരുത്. വിശ്വാസം എന്ന ജീവദ്രവം കൊണ്ട് അതിനെ പൊതിയുക. അപ്പോൾ ആ വേദന തന്നെ മുത്തായി, കവിതയായി, പ്രകാശമായി മാറും. കണ്ണുനീർ വീഴുമ്പോൾ പോലും പാഴ്മണ്ണിലും പൂക്കാലം വരും എന്ന് പറയാൻ കഴിയുന്നതാണ് മുത്തുച്ചിപ്പിയുടെ ശക്തി. നഷ്ടത്തിലും അർത്ഥമുണ്ട്, ദുഃഖത്തിലും പ്രതീക്ഷയുണ്ട്. പാഴ്മണ്ണിൽ പൂക്കാലം വരും. ദുഃഖമേ നന്ദി നിനക്ക്, നീ എൻ്റെ ദൃഷ്ടിയെ കഴുകി തെളിയിച്ചു. NN കക്കാടിൻ്റെ വരികളാണ്. ദുഃഖമാണ് എൻ്റെ കണ്ണു തുറപ്പിക്കുന്നത്. എൻ്റെ വീഴ്ച പോലും നക്ഷത്രങ്ങളെ കാണാനാണ്, അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനാണ്, അതിൻ്റെ പ്രകാശം ഉൾക്കൊള്ളാനാണ്. ഒരു തൈ നടാം, കൊടുംവേനലിൽ വരൾച്ച പൊള്ളുമ്പോൾ ഒരു തണലിൻ കുടയാകാൻ. ഓർമ്മക്കുറിപ്പിൻ്റെ വരികളാണ്. വരൾച്ചയിലും തണൽ വരുമെന്നുള്ള ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്ക് ഞാൻ തന്നെയാണ് വളമേകുന്നത്, ഞാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അമ്മേ, എൻ്റെ മുറിവുകളെ നീ തൊട്ടപ്പോൾ പൂക്കളായി. ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ് ഇത് പറയുന്നത്. ചിപ്പി മണലിനെ മുത്താക്കുന്നത് പോലെ അമ്മയുടെ സ്പർശം മുറിവുകളെ പൂക്കളാക്കുന്നു. വേദനയെ സ്നേഹം കൊണ്ട് രൂപാന്തരപ്പെടുത്തുകയാണ്. വിശ്വസിപ്പൂ ഞാൻ മരിച്ചു മരവിച്ച മഞ്ഞടുക്കുകൾ പൊട്ടിയുരുകി തുള്ളിപ്പാരും. You may shoot me with your words, you may cut me with your eyes, but still, like air, I will rise. നീ വാക്കുകൾ കൊണ്ട് വെടിവച്ചേക്കാം, പക്ഷേ ഞാൻ ഉയരും വായു പോലെ. എൻ്റെ ജീവിതം ഒരു സ്ഫടിക ഗോവണിയായിരുന്നില്ല. അതിൽ ആണികളും മുള്ളുകളും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കയറിക്കൊണ്ടേയിരുന്നു. ലാങ്സ്റ്റൺ ഹ്യൂസിൻ്റെ വരികളാണ്. ഈ വരികളിലെല്ലാം, ഈ കവികളിലെല്ലാം പ്രതീക്ഷയുണ്ട്. ചിപ്പിയിൽ മുത്തു വിരിയുന്നത് പോലെയുള്ള ഒരു പ്രതീക്ഷ. മലയാളത്തിലെ ഏറ്റവും ശക്തമായ പ്രതീക്ഷാകാവ്യങ്ങളിൽ അല്ലെങ്കിൽ ആശാകാവ്യങ്ങളിൽ ഒന്നാണ് മുത്തുച്ചിപ്പി. ജീവിതം നൽകുന്ന ദുഃഖങ്ങൾ, അപമാനങ്ങൾ, നഷ്ടങ്ങൾ, ഈ മണൽത്തരികളെ ഒന്നും വെറുക്കരുത്. സഹനവും വിശ്വാസവും കൊണ്ട് അതിനെ പൊതിയുക. മണലിനെ ജീവദ്രവം കൊണ്ട് പൊതിഞ്ഞ് മുത്താക്കി മാറ്റിയതുപോലെ. അപ്പോൾ ആ വേദന തന്നെ നിന്റെ ജീവിതത്തിലെ മുത്തായി മാറും എന്ന് കവയിത്രി പറയുന്നു. വേദനയെ സൗന്ദര്യമാക്കുന്ന രസതന്ത്രമാണിത്. കവിത തുടങ്ങുന്നതും തീരുന്നതും രാവിതുമായും എന്ന വരിയിലാണ്. ആദ്യത്തേത് ചോദ്യവും അവസാനത്തേത് ഉത്തരവുമാണ്. ഒരു സർക്കുലർ സ്ട്രക്ചർ. ഇരുട്ടിൽ നിന്ന് തുടങ്ങി വെളിച്ചത്തിലെത്തുന്ന ഒരു വൃത്തം. ഏറ്റവും നിരർത്ഥകമായ, ഫലം തരാത്ത മണ്ണിൽ പോലും പൂക്കാലം ഒളിഞ്ഞിരിപ്പുണ്ട്.
അന്തിമമായ രക്ഷ പുറത്തെ സൂര്യനല്ല, നമ്മുടെ ഉള്ളിലെ ദീപമാണ്. ഇരുട്ട് കനക്കുമ്പോഴാണ് ആ വിളക്ക് തെളിയേണ്ടത്. ഇരുട്ടും വെളിച്ചവും രണ്ടും യാഥാർത്ഥ്യമാണ്. ഇരുട്ടിനെ അംഗീകരിച്ചിട്ട് വേണം വെളിച്ചത്തെ വിളിക്കാൻ. വെറുതെ കാത്തിരുന്നാൽ പോരാ, എഴുന്നേൽക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. ഹോപ്പ് എഗെയിൻസ്റ്റ് ഹോപ്പ്. പ്രതീക്ഷയ്ക്ക് പോലും സാധ്യതയില്ലാത്തിടത്ത് പ്രതീക്ഷ വയ്ക്കുക. നീ ആരാണ്? ദൈവമോ, പ്രകൃതിയോ, കാലമോ, സ്വന്തം ആത്മാവോ? എന്തായാലും വിശ്വാസമില്ലാതെ ഇരുട്ടുമായില്ല എന്ന് കവയിത്രി പറയുന്നു. ഫെയ്ത്ത് ഈസ് ദി ആൻറ്റിഡോട്ട് ടു ഫിയർ. ജീവിതം ഒരു വൃത്തമാണ്. ഇന്ന് രാത്രിയാണെങ്കിൽ നാളെ പകൽ ഉറപ്പ്. ഒരവസ്ഥയും ശാശ്വതമല്ല. ചാർത്തും വെൺമഞ്ഞും വിരച്ചും കൊണ്ടിട്ടു വീഴും മരച്ചു. മുത്തുച്ചിപ്പി സ്ത്രീയുടെ പ്രതീകമാണ്. സഹനത്തിൻ്റെ, പൊറുക്കലിൻ്റെ, സൃഷ്ടിയുടെ പ്രതീകം. വേദനയെ ഉള്ളിലൊതുക്കി അതിനെ സൗന്ദര്യമാക്കുന്നവൾ. ദേവി എന്ന സംബോധന സ്ത്രീയെ, പ്രകൃതിയെ, ജീവശക്തിയെ തന്നെയാണ്. ഡിപ്രഷനും നിരാശയും ആത്മഹത്യാ പ്രവണതയും ഒക്കെ വർദ്ധിക്കുന്ന ഈ കാലത്ത് ഈ കവിത ഒരു ഔഷധമാണ്. കണ്ണുകൾ മൂടിക്കെട്ടും പാഴ്വല തുടച്ചെന്തേ കണ്ണുനീർ തുളുമ്പവേ ഞാനും ഇരുട്ടിനെ ശപിക്കാതെ പുലരിയിൽ വിശ്വസിച്ച് കാത്തിരിക്കുന്ന മനസ്സാണ്. ഇതും കടന്നു പോകും എന്ന് സ്വയം പറയാനുള്ള ധൈര്യമാണ്. സുഗതകുമാരിയുടെ ജീവിതത്തെ ഒറ്റ വരിയിൽ പറഞ്ഞാൽ കരുണയുടെ കവിത, കർമ്മത്തിൻ്റെ കവിത. നിരാശയുടെ പാഴ്മണ്ണിൽ അവർ അഭയ എന്ന സംഘടനയുടെ പൂക്കാലം സൃഷ്ടിച്ചു. സൈലന്റ് വാലി എന്ന പാഴ്മണ്ണിൽ അവർ കാടിൻ്റെ പൂക്കാലം സംരക്ഷിച്ചു. പരിസ്ഥിതി നാശം അവരെ വല്ലാതെ വേദനിപ്പിച്ചു. മരമേ, നിന്റെ ചില്ലയിൽ തൂങ്ങിയാടുന്ന കാറ്റിന് എൻ്റെ പ്രണാമം എന്ന് അവർ മരത്തിന് സ്തുതി എന്ന കവിതയിൽ പറഞ്ഞു. ഞാൻ കവയിത്രി എന്നറിയപ്പെടുന്നതിലും എനിക്കിഷ്ടം സൈലന്റ് വാലിയെ രക്ഷിച്ചവരുടെ കൂട്ടത്തിൽ എന്നെ എണ്ണുന്നതാണ് എന്നാണ് അവർ പറഞ്ഞത്. പെണ്ണിൻ്റെ വേദനയ്ക്ക് ഒരു ഭാഷ, പ്രകൃതിക്ക് ഒരു ശബ്ദം, നിരാശയ്ക്ക് ഒരു മരുന്ന്, ആശ. ഇതാണ് സുഗതകുമാരി മലയാളിക്ക് നൽകിയത്. കവിത തുടങ്ങുന്നത് രാവിതുമായുമോ എന്ന ചോദ്യത്തോടു കൂടിയാണ്. അവസാനിക്കുന്നതോ രാവിതുമായും എന്ന ഉറപ്പോടുകൂടിയാണ്. കവിതയുടെ തുടക്കത്തിൽ നമ്മൾ രണ്ടുപേരും ഇരുട്ടിലാണ്. പരസ്പരം കാണാൻ പോലും കഴിയുന്നില്ല. ആ നിസ്സഹായതയിൽ നീ, ആശ അല്ലെങ്കിൽ പ്രതീക്ഷ എനിക്കൊരു വാക്കു തരുന്നു. ആ വാക്കിതാണ്: ഇരുട്ട് മാറും, പുലരി വരും. ഇരുട്ട് ഒരു പാമ്പാണ്. അത് ശരിക്കും തല താഴ്ത്തി പോകുമോ? ഭയം നിശബ്ദവും പാമ്പ് പോലെ ഇഴഞ്ഞെത്തുന്നതുമാണ്. അത് തലയുയർത്തി നിൽക്കുമ്പോൾ നമ്മൾ നിസ്സഹായരാണ്. അത് തല താഴ്ത്തണം. ദുഃഖത്തിൻ്റെ വാഹകനായ കാറ്റ് നാളെ സന്തോഷത്തിൻ്റെ വാഹകനാവും. ഈ കാറ്റ് നാളെ പൂമണം വീശി വരും. രാസലോലയായി നാണത്തോടെ
നിലാവിൻ്റെ പൊയ്കയിൽ നീന്തി തുടിച്ച് സുന്ദരിയായ പ്രഭാതം വീണ്ടും എത്തിച്ചേരും. എപ്പോഴും ഇരുട്ട് മാത്രമല്ല, നിലാവും വെളിച്ചവും എല്ലാമുണ്ട്. ഇന്നോളം നിന്നെപ്പോലും മരവിച്ച മഞ്ഞടുക്കുകൾ പോലെ നിർജീവമായ സ്തംഭിച്ചുപോയ മനസ്സ്. പ്രതീക്ഷ വരുമ്പോൾ മഞ്ഞ് ഉരുകി മാറും, വീണ്ടും ജീവൻ വയ്ക്കും. പാഴ്വലത്തുടച്ചെന്തേ കണ്ണുനീർ തുളുമ്പവേ ഞാനും ഒന്നെഴുന്നേൽക്കും. എൻ്റെ കണ്ണുകൾ ഇരുട്ടിൻ്റെ മാറാല മൂടിക്കിടക്കുകയായിരുന്നു. അവ തുടച്ചു നീക്കി ഞാൻ ഉണർന്നെഴുന്നേൽക്കും. കരയുന്ന കണ്ണുകളെ തുടയ്ക്കാൻ സുഗതകുമാരി ഉണ്ടായിരുന്നു. വിശ്വസിപ്പൂ ഞാൻ നിത്യമാം പ്രഹർഷത്തിൻ കിങ്ങിണിക്കെട്ടിപ്പുത്തൻ. പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ എൻ്റെ ജീവിതത്തിൽ നിത്യമായ സന്തോഷം തരും. സന്തോഷത്തിൻ്റെ ചിലങ്കകൾ കെട്ടി എൻ്റെ ജീവിതം ആനന്ദ നടനം ചെയ്യും. എൻ്റെ ചുറ്റിലും പ്രഭാതത്തിൻ്റെ വെളിച്ചം ചിതറും. സന്തോഷത്തിൻ്റെ മുട്ടുകൾ ചിരിച്ചു വിടരും. പകൽ അവസാനിക്കുമ്പോഴും പ്രകാശം മങ്ങുമ്പോഴും പ്രതീക്ഷയുടെ വെളിച്ചവും പകർത്തി ചിരിച്ചുകൊണ്ട് നീ വരും. അതെൻ്റെ ആത്മാവിൻ്റെ വെളിച്ചമാണ്. ഇരുളിൽ തമ്മിൽ കാണാനാവാതെ മിണ്ടാതെ നാം ഉഴലും നേരം നിന്റെ വിശ്വാസമെന്നോടോതി. രാവിതുമായും വീണ്ടും നാളത്തെ പ്രഭാതത്തിൻ പൂവൊളി മിന്നും നിന്നെ വിശ്വസിക്കട്ടെ ഞാനും. രാവിതുമായും നിഴൽ കുത്തിലെ കടുതിക്കി ഇരുൾ പാമ്പും സണം താഴ്ത്തി വീണൊലിച്ചു പോ. ദൂനനായി തേങ്ങി തേങ്ങി വരുമിക്കാറ്റും നാളെ പൂമണം പൂശിക്കും ഈ കൈയുകൾ കൊട്ടിപ്പാടും. രാസലോലയായി നിലാപ്പൊയ്ക്കയിൽ മുങ്ങിക്കേറി ഭാസുരാംഗിയാമുഷസിനിയും ഇങ്ങോട്ടെത്തും. കട്ടിയിലിരുൾ ചാർത്തും വെൺമഞ്ഞും വിരച്ചും കൊണ്ടിട്ടിട്ടു വീഴും മരച്ചോട്ടി മിക്കുടീരത്തിൽ. ഇന്നോളം നിന്നെപ്പോലും മറന്നു മുഖം കുനിച്ചിങ്ങനെ ഇരിക്കു നീ ഞാനും ഒന്നുണർന്നേൽക്കും. കണ്ണുകൾ മൂടിക്കെട്ടും പാഴ്വലത്തുടച്ചെന്തേ കണ്ണുനീർ തുളുമ്പവേ ഞാനും ഒന്നെഴുന്നേൽക്കും. നിന്നെ വിശ്വസിപ്പൂ ഞാൻ മരിച്ചു മരവിച്ച മഞ്ഞടുക്കുകൾ പൊട്ടിയുരുകി തുള്ളിപ്പാരും. നിന്നെ വിശ്വസിപ്പൂ ഞാൻ നിത്യമാം പ്രഹർഷത്തിൻ